ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ഒരുപാട് പേർക്ക് അസുഖങ്ങൾ, അതായത് ചുമ, ത്രോട്ട് പെയിൻ, ഫീവർ തുടങ്ങിയൊക്കെ കാര്യമായിട്ട് വരുന്നുണ്ട് അല്ലേ. ചില ആളുകൾക്കൊക്കെ 1 മാസം അല്ലെങ്കിൽ 2 മാസം അതിൽ കൂടുതൽ സമയമൊക്കെ ചുമയും ത്രോട്ട് പെയിനും ഒക്കെ നിൽക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മസ്റ്റായിട്ട് ഒരു ഡോക്ടറെ കണ്ട് വേഗം തന്നെ ചികിത്സ എടുക്കണം. പിന്നെ നമുക്കുണ്ടാവുന്ന ഈ ഒരു സാധാരണ ത്രോട്ട് പെയിൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ സാധാരണ ത്രോട്ടിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ ഉണ്ടല്ലോ, ഇത് കുറയ്ക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചില റെമഡീസ് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഒന്നിനോടും, അതായത് ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഒരു ഇൻഗ്രീഡിയൻസിനോടും അലർജറ്റിക് അല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവയൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സോ ഞാൻ എന്തൊക്കെയാണ് നാച്ചുറൽ ആയിട്ടുള്ള റെമഡീസ്, ത്രോട്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ത്രോട്ടിൽ ഉണ്ടാകുന്ന പെയിൻ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന നാച്ചുറൽ റെമഡീസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗാർഗ്ലിംഗ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ത്രോട്ടിലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ത്രോട്ടിൻ്റെ പെയിൻ കുറയ്ക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് നമ്മൾ വെള്ളം അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ത്രോട്ടിൽ ഗാർഗിൾ ചെയ്യുന്നത്. സോ അതിനായിട്ട് സഹായിക്കുന്ന ഒരു 2-3 റെമഡീസാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തേത് സോൾട്ട് വാട്ടറാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉപ്പുവെള്ളം ഇട്ടിട്ട് കുറച്ചേരം 30 സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു 45 സെക്കൻഡ്സ് ഒക്കെ നന്നായിട്ട് ഗാർഗിൾ ചെയ്യുന്നത് നമ്മുടെ ത്രോട്ടിൽ നല്ലൊരു റിലീഫ് കിട്ടാനായിട്ട് സഹായിക്കും. രണ്ടാമതായിട്ട് നമുക്ക് സോൾട്ടും അതുപോലെ ടോമറിക് പൗഡറും കൂടെ മിക്സാക്കി ചൂടുവെള്ളം നമ്മുടെ തൊണ്ടയിൽ കൊള്ളാവുന്നതാണ്. നമ്മുടെ ത്രോട്ടിലുള്ള ബാക്ടീരിയാസിന്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും പെയിൻ കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് തുളസി തിളപ്പിച്ച വെള്ളം. തുളസിയിലിട്ട് തിളപ്പിച്ച വെള്ളവും നമുക്ക് തൊണ്ടയിൽ കൊള്ളാവുന്നതാണ്. ഇത് നമുക്ക് നല്ല ഒരു ആശ്വാസം നൽകാനായിട്ട് സഹായിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ പറഞ്ഞ ത്രോട്ടിലെ പെയിനോ ഇൻഫെക്ഷൻ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് 3 ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തേനും ഇഞ്ചിയും നാരങ്ങ നീരും ചേർത്തിട്ടുള്ള ചൂടുവെള്ളം നമ്മൾ കുടിക്കുന്നതും നമുക്ക് ഈ ഒരു ത്രോട്ടിലുള്ള അല്ലെങ്കിൽ സോർ ത്രോട്ട് ആണുള്ളതെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് നമ്മുടെ അതായത് തേനിന് നമ്മുടെ തൊണ്ടയിൽ നിന്നിട്ട് സ്മൂത്ത് ആക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്, അത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ തൊണ്ടയിലുള്ള ചെറിയ അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. സോ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് കുടിക്കുന്നത് വളരെ, ജിഞ്ചറൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഇല്ലാതെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇഞ്ചിയും നാരങ്ങാനീരും തേനും ചേർത്ത വെള്ളം. നാരങ്ങാനീരാണെങ്കിൽ നമ്മുടെ തൊണ്ടയിൽ ഒരുപാട് ആശ്വാസം നൽകുന്ന ഒന്നാണ്. നാരങ്ങാനീരിൽ ഒരുപാട് വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൊണ്ടയിലെ പല അസ്വസ്ഥതകൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ചൂടുള്ള എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാനും കുടിക്കാനുമായിട്ട് ശ്രദ്ധിക്കുക. ത്രോട്ട് പെയിൻ ഒക്കെ ഉള്ള സമയത്ത് കഞ്ഞിയൊക്കെ കുടിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ ബോഡീനെ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കണം. നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആയിരുന്നിട്ടുണ്ടെങ്കിൽ ത്രോട്ടിലും ഡ്രൈ ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് വീണ്ടും ത്രോട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങും. സോ അതുകൊണ്ട് തന്നെ തൊണ്ടയിലെ ആ അസ്വസ്ഥതകൾ വരാതിരിക്കാനായിട്ട് എപ്പോഴും കുറച്ച് ലിക്വിഡ് ആയിട്ടുള്ള എന്തെങ്കിലും കുടിച്ചുകൊണ്ടിരിക്കുക. കഞ്ഞി കുടിക്കാം, കഞ്ഞി വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇഞ്ചി നാരങ്ങ ഇട്ട വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ചുക്ക് കാപ്പി കുടിക്കാം. ഇതൊക്കെ നമ്മുടെ തൊണ്ടയ്ക്ക് ഒരുപാട് ആശ്വാസം നൽകുന്നവയാണ്. എപ്പോഴും തൊണ്ട മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. തേനിന് ഈ ഒരു ബാക്ടീരിയസിനെയൊക്കെ കൊല്ലാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തൊണ്ടയിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാനും തൊണ്ടയിനെ ഒന്ന് ശാന്തമാക്കാനൊക്കെ ആയിട്ട് തേനിനാകും. സോ തേൻ കഴിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പൂൺ വെച്ച് തേൻ കുടിക്കുന്നത് വളരെ നല്ലതാണ്. തേനിൻ്റെ ഒപ്പം ഒരല്പം മഞ്ഞൾപ്പൊടി മിക്സാക്കിയതിന് ശേഷം, അതായത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മഞ്ഞൾപ്പൊടി മിക്സാക്കിയതിന് ശേഷം അത് കഴിക്കുന്നതും തൊണ്ടയിൽ ഒരുപാട് ആശ്വാസം നൽകുന്നതാണ്. തണുപ്പ് കൂടിയിട്ടുള്ള യാതൊന്നും കഴിക്കാതിരിക്കുക. അതുപോലെ തണുത്തിട്ടുള്ള കേക്ക്സ് അതുപോലെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക. നമ്മൾ എപ്പോഴും വെള്ളം ചൂടാക്കി മാത്രം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് തണുപ്പടിച്ച് കിടന്നുറങ്ങാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ത്രോട്ടിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും കുറയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഇത്രയും ദിവസത്തിൽ കൂടുതൽ കൂടുകയാണ്, അല്ലെങ്കിൽ ഒരു 1 വീക്കിൽ കൂടുതൽ നിങ്ങൾക്ക് ഈ പെയിനും കാര്യങ്ങളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡോക്ടർ തരുന്ന മരുന്നും കൂടെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.